ഓം ശ്രീ മഹാദേവിയേ നമഃ. നമസ്തേ ഘോരരൂപായ ചണ്ഡമുണ്ഡവിനാശിനി ദേവി ശത്രുഭയം നാശയ ഭദ്രകാളീ നമോസ്തുതേ. ഈ നാമത്തിൻ്റെ അർത്ഥം എന്താണെന്ന് നോക്കാം. ചണ്ഡൻ, മുണ്ടൻ എന്നീ അസുരന്മാരെ വധിച്ച ഉഗ്രരൂപിണിയുമായ ഭദ്രകാളി അമ്മേ, അവിടുത്തെ പാദങ്ങളിൽ നമസ്കാരം. എൻ്റെ ശത്രുഭയത്തെയും മനസ്സിലെ ഭീതിയെയും അവിടെ ഇല്ലാതാക്കി തരേണമേ അമ്മേ. കൊടുങ്ങല്ലൂർ അമ്മയുടെ കൽവിളക്ക ധ്യാനം. നെഗറ്റീവ് എനർജി എല്ലാം മാറി ഈ നാമം ജപിക്കുന്നത് അത്യുത്തമമാണ്. ദേവിയുടെ തേജസ് മനസ്സിൽ വരാൻ ചൊല്ലുന്ന വരികളാണ്. ദീപപ്രഭേ മഹാകാളി ദിവ്യരൂപേ നമോസ്തുതേ, പാപനാശിനി കല്യാണി ഭദ്രകാളി പ്രസീദമേ. ഇതിൻ്റെ അർത്ഥം നോക്കാം. ദീപത്തിൻ്റെ തിളക്കമായി വിളങ്ങുന്ന മഹാകാളിയമ്മേ, അവിടുത്തെ ദിവ്യരൂപത്തിന് നമസ്കാരം. ഞങ്ങളുടെ പാപങ്ങളെയും ദോഷങ്ങളെയും അകറ്റി അവിടുന്ന് ഞങ്ങളിൽ പ്രസാദിക്കണമേ. പാലാഴി തന്നിൽ പിറന്നവളെ, പരമേശ്വരൻ തൻ മകളായവളെ, 10 കൈകളിൽ ആയുധമേന്തി ഭക്തരെ കാക്കും ഭദ്രകാളിയമ്മേ. ഈ വരികൾ ഭദ്രകാളി തോറ്റംപാട്ടിലെ വരികളാണ്. കേരളത്തിലെ കാവുകളിലും ഭദ്രകാളി ക്ഷേത്രങ്ങളിലും മുടിയേറ്റ ഉത്സവത്തിലും പാട്ടുത്സവത്തിലും പരമ്പരാഗതമായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വരികളാണിവ. അമ്മയുടെ ഉഗ്രഭാവം മാറി ഭക്തരോട് കരുണ കാണിക്കുന്ന രൂപത്തെ വർണ്ണിക്കുന്ന വരികളാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. കിരീടമകുടോജ്വലാം ത്രിനയനാം ചന്ദ്രകലരചിതാം തിരുമുടിധരാം പ്രസന്നവദനാം വരദാഭയഹസ്താം ഭദ്രകാളീം പ്രണമാമ്യഹം സദാ. കിരീടവും മകുടവും തിളങ്ങുന്നവളും 3 കണ്ണുകളുമുള്ളവളുമായ അമ്മ, തിരുമുടിയിൽ ചന്ദ്രകല ചൂടിയവളും പ്രസന്നമായ മുഖത്തോടു കൂടിയ ഭയമില്ലായ്മയും തരുന്ന അമ്മ ഭദ്രകാളിയമ്മേ, ഞാൻ എപ്പോഴും നമസ്കരിക്കുന്നു. ഇനി നമുക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ അമ്മയുടെ കാരുണ്യം കൊണ്ട് എനിക്ക് ഈ നാമം ചൊല്ലാൻ തന്നെ അമ്മയുടെ അനുഗ്രഹം ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരിയായ ആറ്റോൽ അമ്മയുടെ ധ്യാനമാണ് മധുരാപുരവാസിനി. കണ്ണകി ഭാവത്തിലുള്ള കാളി പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ നമുക്ക് ചൊല്ലാൻ പറ്റിയ വരികളാണ്. മാതങ്കി മധുരാപുരവാസിനി മംഗളദായിനി മഹിഷാസുരമർദിനി, മണക്കര കാവിൽ വാഴും ദേവി മനസ്സിലേരുള്ള